അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മാച്ച് വളരെ സീരിയസ് ആയി കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ ബാറ്റ്സ്മാൻ ഉണ്ണി മുകുന്ദൻ ആദ്യ പന്ത് പാഡിൽ തട്ടി, റൺസൊന്നും എടുത്തില്ല. 2 ഓവർ കഴിഞ്ഞപ്പോൾ കേരള സ്ട്രൈക്കേഴ്സ് 1 വിക്കറ്റ് നഷ്ടത്തിൽ 10 റൺസ് നേടിയിരിക്കുന്നത്. രാജീവ് പിള്ള ബാറ്റ് ചെയ്യുന്നു. കൂടാതെ പുതിയതായിട്ട് വന്നത് ഉണ്ണി മുകുന്ദനാണ്. അദ്ദേഹം 1 ബോൾ കളിച്ചു, പക്ഷെ റണ്ണൊന്നും എടുത്തിട്ടില്ല. പവർ പ്ലേയിൽ, പ്രത്യേകിച്ച് പവർ പ്ലേയിൽ ഏറ്റവും അധികം അനായാസം റൺസ് എടുക്കാവുന്ന ആദ്യത്തെ പവർ പ്ലേ ആണ്. 2020 ക്രിക്കറ്റിൽ ഏറ്റവും നിർണായകമാകുക പവർ പ്ലേ തന്നെയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കളി പുരോഗമിക്കുന്നത്. കേരള സ്ട്രൈക്കേഴ്സ് 2 ഓവർ പിന്നിട്ടപ്പോൾ 10 റൺസ് നേടിയിട്ടുണ്ട്, 1 വിക്കറ്റ് നഷ്ടത്തിൽ. നിവിൻ കോഹ്ലിയാണ് ഔട്ടായത്. ഞാൻ സാധനം കണ്ടില്ലേ? ആ